മാതാവും പിതാവും ഗുരുവിനെ വാദരിച്ചതിന് തന്നെയാൽ തന്റെ ശ്രീ ഗുരുദൈവം കാലത്തുള്ളോരധിപതി ദൈവങ്ങളൻ കേൾപ്പാൻ മന്ത്രസാല പാഠം നാട്ടേ മാറ്റുമേൽ വിധാനം നോക്കി ചന്ദ്രവീതി വീരഭദ്ര ശിക്ഷയാലുള്ള ദേവ ഭരതകരവണംഗം മായവാൻ താനുമെന്നിൽ ജനമിരുപത്തൊന്നും കുറ്റമറ്റെടുതേണം പുതിയമാൻ കാളികൂളെ വേക്കണം ദേവി വെറ്റെടുത്ത വൈദ്യരാക്ഷേത്രവാലൻ ചന്ദ്രൻ ഭക്ഷണം 51 അതിലുപദേശം 3 ഒരു വകയഞ്ചു വെട്ടും പുരാണമഞ്ചം അരിമയായുള്ള 6 ശാസ്ത്രം 64 തിരുമയിൽ പിറന്ന വീരഭദ്രം തോറ്റം ചൊൽവാൻ ശോഭചേർ മത്സ്യഗതി അവളപ്പുണർന്ന് നാൻമനീവരാശരൻ താൻ വല്ലവി അവൾക്ക് ഗർഭം വളർന്നുടൻ പ്രസോധി ചെയ്തു കണ്ണൂടെ വിളങ്ങും ഞാൻ കവിതീരവ്യാസം തന്നിരുന്നു
തന്നെ ക്ഷേത്രത്തിന്റെ നാല് കുട്ടിക്കാരോട് തന്നെ ക്ഷേത്രങ്ങളെ പുനരി പ്രജകളെ മധ്യവാദി അഞ്ചിലെ പക്കവാദി പഠനത്തിൻ്റെതായ അഭിപ്രായങ്ങളുണ്ടല്ലോ അയക്കനായ രുചി ഒന്ന് നോക്കട്ടെ ശേഷം സർവിടെ ചിന്തിക്കാം. അഭിവാദനാണല്ലോ കൂടാടുന്നതിനെ ഒട്ടും ചേർന്ന് ഒത്ത സ്ഥലത്തേക്ക് ഉദരവംശങ്ങളെ വശങ്ങളെ എന്ത് നാല് കുറ്റിക്കാരുള്ളത് നമ്മളില്ലേ മേലെ വേദിക്കനായ
പെണ്ണുങ്ങളാണല്ലോ അല്ലേ എന്റെ അഭിമാനം ഒഴിച്ചിരിക്കുന്നതായ പ്രഭു അല്ലേ അഭിമാന പ്രഭുവിൻ്റെതായ അല്ലേ തടുമ്പും തിരുവായതും അവിഷ്കാരം ബലം വെച്ച് അല്ലേ ചേർന്ന് കളിക്കുന്നതായ നാളെ വന്നെത്തില്ലേ അത് ഭാരിപ്പത്തെങ്കിൽ അല്ലേ ഉദിച്ചിരിക്കുന്ന ആദിത്യരി ഉച്ചയ്ക്ക് നിലനിന്നാൽ സർവനാശമാണല്ലോ കൊണ്ടുനിൽക്കുന്നതായ എണ്ണങ്ങൾ മുഴിപ്പിച്ചിട്ട് അല്ലേ പ്രധാനം അല്പം വിട്ടുകൂടെ എന്റെ വട്ടത്തോടല്ലേ നമ്മുടെ ആഹാരമായിട്ടും അനേക കാലമായി അല്ലേ അല്ലേ വട്ടം കെട്ട് പകിട വെച്ച് ഇല്ലേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലേ അല്ലേ ഒന്നിനും വരാവുന്ന മതിക്കുന്ന സക്കടപ്പുറത്തിട്ടാടിനെ ചെയ്തിരിക്കുന്ന കർമ്മങ്ങൾക്ക് വെള്ളം സംഭവിക്കുന്ന വ്യക്തികൾക്കല്ല അത് കൊടുത്ത് മാപ്പ് തന്നു അല്ലേ മാതാവും അല്ലെ പിതാവിനും സാറിന് ഞാനിരിക്കുന്ന അഭിമാനം ഉണ്ടായിട്ട് വഴിക്ക് അല്ലേ അടുപ്പിച്ച് കൂടിക്കൊള്ളുന്ന സാരം ഇതിലെ ഇതിക്ക് താഴ്ന്നുകൊണ്ടോ പ്രായപ്പെടുന്നതായ മാതാവ് അല്ലേ സ്വന്തമാണോ സ്വർണ്ണമാണോ തന്നിരിക്കുന്ന മാതാവ് പുലിശേ കഴിയുക വീട്ടിലേക്ക് കയ്യെ പിടിച്ചൂല്ലേ ഇനി ഒരു ചെയ്തുകൊണ്ട് അല്ലെ മാതാവുന്നിരിക്കുന്ന ആ തിരുമുടി ഉയരങ്ങളിൽ ഒരു ദിനം കൂടി ഉണ്ടല്ലോ അല്ലേ മുൻകൊണ്ടിരിക്കുന്ന മാതാവുന്നിരിക്കുന്നതായ ആ സുന്ദരമുഖം കൺകുള്ളിൽ കാണാനുള്ള നാളും നൽകുന്നു ഒന്ന് എടുത്തുള്ളൂ അല്ലേ പക്ഷേ കാരണം ഇങ്ങനെ വട്ടം കെട്ടി വട്ടക്കെട്ടി കജത്തെ കൊണ്ട് മരപ്പിടിപ്പ് തങ്ങൾ കൊണ്ട് എട്ടാണ് പത്താറ് സഭയിൽ ചിരിച്ചും കളിച്ച് നടക്കുന്ന കാലത്തിൽ നാളെ നേർത്തിക്കലല്ല ചിരസ് വിളിക്കാരുടെ പുറമെ രക്ഷായിട്ടുണ്ടാവുന്നില്ല കുട്ടിക്കാരൻ എങ്ങനെ മണ്ണിനെ കെട്ടി എന്റെ മനുഷ്യർക്ക് വേണ്ടിയില്ലേ കൈത്തറായിട്ട് എന്റെ പട്ടത്തോട് അവരെ മുൻകൂർഹാരമായിട്ടൊന്നും ചേർന്നിട്ടാണല്ലോ അല്ലേ ചെയ്തതെങ്കിലും അല്ലേ കാർഷിക ആദ്യമായിട്ടും അല്ലെ കൂടെ കൊണ്ട് അനുഭവങ്ങളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ജോലി അങ്ങനെ തുടക്കം കുറിച്ച് വേളയെങ്കിൽ ഒടുക്കം വന്നെത്തിയല്ലോ അല്ലേ ഒരു ദിനം മാത്രമേ ഉള്ളൂ അല്ലേ അപ്പോൾ ഇല്ലേ എങ്ങനെ ആർത്തും കൊണ്ട് എടുത്തു അല്ലേ ഇന്നോ ഊർത്തും കൊണ്ട് ഉപേക്ഷിക്കാൻ സംഗതി വെച്ചാടുന്നതിനെ നിങ്ങൾ നിൽക്കുന്നതായ എണ്ണങ്ങളിലെ കർമ്മങ്ങളിൽ അല്ലേ ആ വിധം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു പോകുന്നുണ്ട് അല്ലേ ഊർത്തുന്ന വേള അല്ലേ അനേക ദിനമായല്ലോ വായും വയറും കെട്ടി ഊണും ഉറക്കം പൊളിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രയത്നം ചെയ്യുന്നല്ലേ അപ്പോൾ അല്ലേ കാരണം പ്രയത്നങ്ങൾക്കായ കർമ്മഫലങ്ങളിലെ ദൈവാതിന് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതായ പരിവേദന വേണ്ട അല്ലേ നിങ്ങൾ നിൽക്കുന്ന കുഞ്ഞുകിടാ മാലിഭയോ ശോരഭയോ വിഷഭയോ അഗ്നിമയോ കൂടാതെ സംഗതി വിറ്റാടുന്നതിനെ തുറക്കുന്ന വേണമെങ്കിൽ അടുക്ക ഒരു ദിനമുണ്ടല്ലോ അല്ലേ എൻ്റെ അയക്കുന്ന തിരുമുടി ഉണ്ട് അല്ലേ വിചാരി അല്ലേ എല്ലാക്കുന്ന തിരുമുടി ഉണ്ട് ലോകപടം കയറി ഒരാണ്ടേക്ക് മേടിക്കുന്ന ഭാഗ്യം ചൊല്ലിക്കെട്ടി ആ മുഖത്ത് പോരെ അല്ലേ അതുകൂടെ ചൊല്ലിത്തരാക്കണം എൻ്റെ അയക്കുന്ന തേജോരവും ഉച്ചതിന് ശേഷമായിരിക്കും ഇപ്പോഴത്തെങ്കിൽ അല്ലേ ഇവർക്ക് കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ ഇനി കരം കൂട്ടി അപേക്ഷിക്കുന്നുണ്ട് ദൈവത്തോട് അപേക്ഷിക്കുന്ന അടുക്കുന്നതല്ല ഉപദേശയുടെ വിത്താടുന്നതിനെ ഒരുവൻ്റെ പുറത്ത് ഒരുവൻ തടിയിട്ട് എൻ്റെ കുഞ്ഞുകിടാങ്ങളും അല്ലേ കണ്ട കടിക്കായ ഡോക്ടറിനെ അഭിമാനങ്ങൾ പോലെ ഞാനല്ലോ പ്രദോഷം കൂടാ സമയത്താണ് ചെയ്ത് പഠിക്കുന്ന അഭിമാനം തന്നെ വരും ഇതേപോലെ എൻ്റെ പഞ്ചായത്ത് ചേരിക്കാറില്ല എൻ്റെ ആൾക്കാർ കുഞ്ഞു ഭാരമായിട്ടും അന്നദാനോ സ്വർണ്ണദാനോ പ്രധാനമായിട്ട് നിൽക്കുന്ന മാതാക്കന്മാരും അല്ലെ ഞങ്ങൾ മാതാക്കളെ ഈ വരുന്നിരിക്കുന്ന ആ അഭിമാനങ്ങളില്ലേ മാറുന്നെങ്കിലും എൻ്റെ മുമ്പേ ദൂരമില്ലിൻ്റെ അകത്ത് ഇങ്ങനെ കളിയാടുണ്ടോ ഉണ്ടോ തുടക്കം കുറിച്ച് വെച്ചല്ലോ കാരണത്തില്ലേ എനിക്ക് അന്വേഷിക്കണമല്ലോ ഞാൻ നിൽക്കുന്ന ദൈവം തൊട്ട് വെച്ചിരിക്കുന്നതാണല്ലോ കാരണം എൻ്റെ ആര് കളി കുറിച്ച് ആഹാരമായിരുന്നു ഇനി ഒരാണ്ട് കഴിഞ്ഞ് വേണം അല്ലേ ഞങ്ങൾ നിൽക്കുന്ന അടുത്ത ദിനത്തൊക്കെ ഉണ്ടല്ലോ അപ്പോൾ ഇവിടെ ഇരുന്ന മാതാവന്നിരിക്കുന്നതായ അണ്ണങ്ങളും ആ പല പല ശീലവും ഞാനും വന്നിരിക്കുന്ന അഭിമാനമുണ്ട് പ്രവാഹം അല്ലേ ഞങ്ങൾക്ക് വേണ്ടി പഞ്ചവാദി അടിച്ച് പക്കവാദി പകർത്തുന്നതായ അഭിമാനങ്ങളൊക്കെ കൊണ്ട് കൂട്ടുന്ന പ്രമാണെങ്കിലും
പാണി കൂട്ടുന്ന രംഗത്തെല്ലാം തനിക്ക് തലച്ചുകൂടെ വിട്ടാടുന്നതിനായ അഭിമാനം അങ്ങനെ വിട്ടാടുന്ന ചെരുപിടിക്കായ അഭിമാനം ഉത്തരവാദത്തിൽ ദൈവമാണ് ഉണ്ടാകാതിരിക്കുന്ന അവസ്ഥയിൽ അതിൽ അതിൻ്റെ അപ്പോഴേക്കും അതിൻ്റെ കാലം കഴിച്ചിട്ട് അതിൻ്റെ കാലം മനുഷ്യങ്ങളെ എൻ്റെ മനുഷ്യങ്ങൾ കേട്ടോ എൻ്റെ മനുഷ്യങ്ങളെ പ്രായാതിന് വന്നെങ്കിലും അല്ലേ വന്നിരിക്കുന്ന എണ്ണങ്ങൾ പറവി എന്നെ കൂടല്ലോ അല്ലേ പൂജാരി എൻ്റെ മനുഷ്യങ്ങളെ അങ്ങനെ വണ്ടികളിൽ താമസിക്കുന്നതായ മനുഷ്യങ്ങളെ ആയിരിക്കട്ടെ പ്രായാതിന് വന്ന് അവിടെ അസുഖം ഉറപ്പിച്ചോട്ടു അല്ലേ അത് കാരണം ഇങ്ങനെ പൂജാരി കല്യാണം ചെയ്തതാണ് പാടിക്കടിക്കുന്ന രണ്ടും ചിക്കാഭേദമായിട്ടും അല്ലേ മതിച്ചിരിക്കുന്ന ബന്ധം തന്നെ വെടിപ്പിത വയസ്സ് നോക്കി അല്ലേ അങ്ങനെ 5-6 ദിവസത്തിന് പ്രകാരം കൂടിക്കൊണ്ടിരിക്കുന്നതായ ശുഭമുഹൂർത്തം അല്ലേ ഉച്ചപദ്യാനമാണ് ആദ്യം പോകുന്നത് അല്ലേ ആദ്യത്തിൻ്റെ പ്രഭകാരനിരിക്കുന്ന പരമാർത്ഥമെങ്കിലും എൻ്റെ അഭിമാനപ്രഭുവും അല്ലേ അകത്തെത്തിയും തീർന്ന ബന്ധം പോലെ അവിഷ്ടാനം പരമക്ഷനായ നാല് നിർമ്മിതം വന്നിട്ടുണ്ട് അല്ലേ അല്ലേ 80 വലിയ അല്ലേ 40 വലിയ അല്ലേ അത് പ്രകാരം അല്ലേ ചേരുമ്പോൾ ചേർത്ത് എന്നെ ആർത്തുകൊണ്ട് എടുത്തു ഇന്ന് ഓർത്തുകൊണ്ട് ഉപേക്ഷിക്കാൻ തങ്ങൾ കിട്ടാറില്ലേ എൻ്റെ 40 കൂടെ ആഹാരമായിട്ടും ഏവരും കുഞ്ഞിടാണ് ഏകരാശമുണ്ടല്ലോ നമ്മളില്ലേ അല്ലേ സാറിന് കഞ്ഞീരും പോയി അതേ വളർത്താളത്തിൽ ചൊല്ലുണ്ടല്ലോ കാരണം നിങ്ങൾ കൊണ്ട് കുട്ടിക്കുന്ന അല്ലെ കുത്തിയിരിക്കുന്ന കഞ്ഞി പഴുത്ത് ഭാഗം വന്നില്ലേ ദേവന് വേണ്ടി കാഴ്ച വെച്ചിട്ടാണ് വിളമാട്ടും എങ്ങനെ ആനപ്പന്തും ഭേദമായിട്ടും അകൽപ്പന്തും ഭേദമായിട്ടും എൻ്റെ പൂജാരി കയ്യാധാരമായിട്ടും എൻ്റെ ആർമ്മ കയ്യാധാരമായിട്ടും എൻ്റെ അകത്തെത്തിയിരിക്കുന്നതായ എൻ്റെ മനുഷ്യരുടെ കയ്യാധാരമായിട്ടും അങ്ങനെ മാധവത്ത് ബുദ്ധിമുട്ടിരിക്കുന്നതായ അഭിമാനങ്ങളുടെ എൻ്റെ മനുഷ്യരുടെ കയ്യാധാരമായിട്ടും എൻ്റെ മനുഷ്യരുടെ കയ്യാധാരമായിട്ടും പഞ്ചുകെട്ട് പ്രാന്തത്തിരിക്കുന്നതായ മനുഷ്യരുടെ കയ്യാധാരമായിട്ടും എൻ്റെ പട്ടത്തൂർ നാമത്തിലിരിക്കുന്നതായ കുഞ്ഞിനാണ് കയ്യാധാരമായിട്ടും ആനപ്പന്തം ഭേദമായിട്ടും എൻ്റെ 4 കുട്ടികാരെ കയ്യാധാരമായിട്ടും ആനപ്പന്തം ഭേദമാണ് അകൽപ്പന്തം ഭേദം കൊണ്ടിരിക്കുന്ന കഞ്ഞില്ലേ പഞ്ചാബ് എടുത്ത് നീ കിട്ടും പൊന്നിക്കുന്ന ഭാഗ്യങ്ങളും കാറ്റും തരാപ്പണനെ എൻ്റെ അതേ ഉണ്ടല്ലോ ആ ഉണ്ടായിരിക്കട്ടെ
വിഘ്നേശം വിശ്വസംപൂജ്യം സിദ്ധിബുദ്ധിപ്രദായകം വിഘ്നപ്രശമനം ഭവ്യം ശ്രീഗണേശം നമോ നമഃ. शान्ताकारं भुजगशयनं पद्मनाभं सुरेशं विश्वाधारं गगनसदृशं मेघवर्णं शुभाङ्गं लक्ष्मीकान्तं कमलनयनं योगिभिर्ध्यानगम्यं वन्दे विष्णुं भवभयहरं सर्वलोकैकनाथं.
വി ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಬುಂಡಾಭಿಷೇಕುಲು ಈ ಪುಣ್ಯ ಕಾನುಡೆ ಮಡಸ್ಥಾನ ಸೇವೆಲು ಚಯುಗೆ ಬುಂಡಾಭಿಷೇಕುಲು ಈ ಪುಣ್ಯ ಕಾನುಡೆ ಮಡಸ್ಥಾನ ಸೇವೆಲು ಚಯುಗೆ
ಕಂಚಿಲ್ದ ಪರಕೆರು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪೆನ ಪಾದೋಗೆ ಅರ್ಪಣೆನೇ ಕಂಚಿಲ್ದ ಪರಕೆಲು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪೆನ ಪಾದೋಗೆ ಅರ್ಪಣೆನೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಪೂರುಣೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೆ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೆ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ గుండాభిషేకులు ఈ పుణ్యకానుడే మడస్థాన సేవెలు
చేయుగే బొండాభిషేకులు ఈ పుణ్యతానుడే మడస్థాన సేవెలు చేయుగే ಕಂಚಿಲ್ದ ಪರಕೆರು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪಿನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ಕಂಚಿಲ್ದ ಪರಕೆಲು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪಿನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡಿ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ
బొండాభిషేకులు ఈ పుణ్యతానుడే మడస్థాన సేవెలు చేయుగే బొండాభిషేకులు ఈ పుణ్యతానుడే మడస్థాನ ಸೇವೆಲು ചെയ്യുകേ ಕಂಚಿಲ್ದ ಪರಕೆರು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪಿನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ಕಂಚಿಲ್ದ ಪರಕೆಲು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪಿನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡಿ ಕಾಣಿಕ ಪೂರುಣೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಬಲ್ಲಾಂಗುಡೆಳು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ಬಲ್ಲಾಂಗುಡೆಳು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ
గుండాభిషేకులు ఈ పుణ్యకానుడే మడస్థాన సేవలు చేయుగే గుండాభిషేకులు ఈ పుణ్యకానుడే మడస్థాನ ಸೇವೆಲು ചെയ്യുകേ കൺചിന്ത പരകേരു ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪಿನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ಕಂಚಿಂದ ಪರಕೇಲು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪಿನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಪೂರುಣೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಪೂರುಣೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ಮಾಯುಡೆ ಕಾಣಿಕ ಪೂರುಣೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ
ಭಕ್ತಿ ಪುರ್ಪಾರಳಂಡೆಯೇ ಪಟ್ಟತೂರು ಮಣ್ಣಿಡೆಯೇ ಕಳಿಯಾಟ ಪತನಾಜ ನವರಾತ್ರಿ ಪಂಡದೆ ಉತ್ಸವ ಈ ಭೂಮಿಡೆ ಭಕ್ತಿ ಪುರ್ಪಾರಳಂಡೆಯೇ ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪನ ಉತ್ಸವನೇ ಊರ ಪರ ಊರೋದ ಭಕ್ತರ ನಮಿತೊಂದು ಭಗವತಿಗ ಆರಾಧನೆ ಸುರು ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪನ ಉತ್ಸವನೇ ಶ್ವರ
ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪೆನ ಉತ್ಸವನೇ ಊರ ಪರ ಊರೋದ ಭಕ್ತರ ನಮಿತೊಂದು ಭಗವತಿಗ ಆರಾಧನೆ ಸುರು ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪೆನ ಉತ್ಸವನೇ ಊರ ಪರ ಊರದ ಭಕ್ತರ ನಮಿತೊಂದು ಭಗವತಿಗ ಆರಾಧನೆ ಮಾರಿಯಮ್ಮನ ಬುಲ್ಬುಯೇ ಗುಳಿಗಜ್ಜನ ಬುಲ್ಬುಯೇ ಪಿಯಾಯಮ್ಮನ ಬುಲ್ಬುಯೇ ಪಾದಾಂಗರೇಶ್ವರನೇ
ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪನ ಉತ್ಸವನೇ ಊರ ಪರ ಊರುದ ಭಕ್ತರ ನಮಿತೊಂದು ಭಗವತಿಗ ಆರಾಧನೆ ಸುರು ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪನ ಉತ್ಸವನೇ
കഴിച്ചുള്ള ഇടവയ്ക്കുന്ന നിലനിൽക്കുന്ന ഏതൊരു കാത്തിട്ടുള്ള അനേകത്തിന്റെ ഭയപ്പാടുകളല്ലേ എത്ര ഏറെക്കുറെ വന്നിട്ടുള്ളൂ എന്നെ വല്ലാതെ എത്തിച്ച് അത് മലയാളം വന്നുള്ള അന്വേഷണ അവതാരമായിരിക്കും.
നമസ്കാരമായിട്ടും ഈ വെള്ളം കൂടുതലായ കുറച്ച് പൊട്ടത്തിനൊക്കെ വിജയമായിട്ട് നിങ്ങളുടേതായ തിരുസന്നിധിയെങ്കിലും കിട്ടി നിങ്ങൾ ചെയ്തിരിക്കുന്നതായ അനുഭവം തന്നെയാണ് അനുഭവമായിരിക്കുന്ന സാധനങ്ങളിൽ എന്തൊരു അനർത്ഥങ്ങൾ ഉണ്ടെത്രവരെങ്കിലും അതിലേക്ക് ദൂരീകരിച്ചിട്ട് നാളെ നടക്കേണ്ട പരിപാടിയൊക്കെ തരാനും ഞങ്ങളെ ഇവർ
Thank you.
ಬಿಡ್ಚಿರಲ್ಲ അവിടെ ബൈക്കിൽ മൂലയിൽ
ಪುಷ್ಪ ಮಂಟಪದವು ಭವಾನಿ ಮಂಗಳೂರು ಭವಾನಿ ಮಂಗಳೂರು ಹರೀಶ್ ಕೋಟೆ
അല്ല അപ്പം തന്നെ ഇവരെ കിട്ടാറ് പ്രമുഖം കിട്ടും ఏదైనా ప్రకారం అయితే ఉన్నాం పెట్టించు వెనపరైతున్నాం దేవుడు సాక్షి എടുത്തിട്ട് ఉన్నాం അതിനകത്തിന്റെ ഭയപ്പാടുണ്ടാവുന്ന മൈതാനെ ഭയപ്പാടുകളുടെ ആരപ്പുറം ಅಭಿಮಾನಕ್ಕೂ ಇಷ್ಟಕ್ಕೂ ಮಾತುಕೊಳ್ತಾರೆ ಆ ಬಣ್ಣ ದಿನದಲ್ಲಿ ಮನೆ ಆಯ್ದಾರನ್ನು ದೀರ್ಘಾಯುಷ್ಯ ಒಡಮಲ್ಲಾದಗಳನ್ನು ಸಾವಿದ್ದಾರೆ Thank you.
Gracias.
ഒന്നിനെ വിട്ടൊഴിഞ്ഞിട്ട് 5 ലക്ഷത്തോളം അനുഭവം വരും. ഇയാളുള്ള രൂപ നിങ്ങളുടെ 9 ദിവസത്തെ ശരീരത്തിൻ്റെ പകരത്തിനൊക്കെ പ്രവാസത്തിലുള്ള ആളുകളുണ്ട്. എന്റെ കണ്ടനാളത്തിൽ കഴിച്ചിറക്കി അമൃതായി പോരുന്നതായ അവസ്ഥയിൽ കൊടിയല്ല കൊടി ഇരിക്കട്ടെ നടക്കലുണ്ട് വെച്ചോളൂ
ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪೆನ ಉತ್ಸವನೇ ಊರ ಪರ ಊರೋದ ಭಕ್ತರ ನಮಿತೊಂದು ಭಗವತಿಗ ಆರಾಧನೆ ಸುರು ಕಲಶ ನಡು ಕಲಶ ಪೂಮುಡಿ ಪಂಡದೆ ಅಪ್ಪೆನ ಉತ್ಸವನೇ ಊರ ಪರ ಊರದ ಭಕ್ತರ ನಮಿತೊಂದು ಭಗವತಿಗ ಆರಾಧನೆ ಮಾರಿಯಮ್ಮನ ಬುಲ್ಪುಯೇ ಗುಳಿಗಜ್ಜನ ಬುಲ್ಪುಯೇ ಪಿಯಾಯಮ್ಮನ ಬುಲ್ಪುಯೇ ಭಕ್ತಿ ಪುರ್ಪಾರಳಂಡೆಯೇ ಪಟತೂರು ಮಣ್ಣಡೆಯೇ ಕಳಿಯಾಟ ಪತನಾಜ ನವರಾತ್ರಿ ಪಂಡಗೆ ಉತ್ಸವ ಈ ಭೂಮಿಡೆ ಭಕ್ತಿ ಪುರ್ಪಾರಳಂಡೆಯೇ ಬಲ್ಲಂಗುಡೆಲೆ ಸನ್ನಿಧಿಡೆ ಕಳಿಯಾಟ ಪತನಾಜ ನವರಾತ್ರಿ ಪಂಡಗೆ ಉತ್ಸವ ಈ ಭೂಮಿಡೆ ಧರ್ಮ ಜ್ಯೋತಿ ಬೆಳಗಂಡೆಯೇ ಸಿದ್ಧಿ ಬುದ್ಧಿ ಪ್ರದಾಯಕಂ ವಿಘ್ನ ಪ್ರಶಮನಂ ಭವ್ಯಂ ಶ್ರೀ ಗಣೇಶಂ ನಮೋ ನಮಃ. शान्ताकारं भुजगशयनं पद्मनाभं सुरेशं विश्वाधारं गगनसदृशं मेघवर्णं शुभाङ्गं लक्ष्मीकान्तं कमलनयनं योगिभिर्ध्यानगम्यं वन्दे विष्णुं भवभयहरं सर्वलोकैकनाथं
ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮನ್ನದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮನ್ನದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಗುಂಡಾಭಿಷೇಕುಲು ಈ ಪುಣ್ಯತಾನುಡೆ ಮಡಸ್ಥಾನ ಸೇವೆಲು ಚಯುಗೆ ಗುಂಡಾಭಿಷೇಕುಲು ಈ ಪುಣ್ಯತಾನುಡೆ ಮಡಸ್ಥಾನ ಸೇವೆಲು ಚಯುಗೆ ಕಂಚಿಂದ ಪರಕೆರು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪೆನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ಕಂಚಿಂದ ಪರಕೆಲು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪೆನ ಪಾದುಗೆ ಅರ್ಪಣೆನೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಪೂರುಣೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲುದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ
ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಪತ್ತಪ್ಪೆ ಜೋಕುಲ ಚಿತ್ತೋದ ಭಕ್ತಿಗೆ ಶಕ್ತಿನು ಒದಗಾದ ಕಾಪುಲೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ಬಲ್ಲಾಂಗುಡೆಲು ಪುಣ್ಯದ ಮಣ್ಣುದ ಪಾಡಂಗರೇಶ್ವರಿ ಮಹಾಮಾಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ గుండాభిషేకులు ఈ పుణ్యతానుడే మడస్థాన సేవెలు చేయుగే గుండాభిషేకులు ఈ పుణ్యతానుడే మడస్థాన సేవెలు చేయుగే ಕಂಚಿಲ್ದ ಪರಕೆರು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪೆನ ಪಾದೋಗೆ ಅರ್ಪಣೆನೇ ಕಂಚಿಲ್ದ ಪರಕೆರು ಈ ಶುಭ ಗಳಿಗೆಡು ಅಪ್ಪೆನ ಪಾದೋಗೆ ಅರ್ಪಣೆನೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ
ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ಮಾಯುಡೆ ಕಾಣಿಕ ಊರುನೆ ಬೆಳಗುನ ಈ ಮಣ್ಣ ಪಾಲದ ಭಗವತಿಯೇ ತುಳುನಾಡ ಮಣ್ಣುದ ಈ ಸ್ತುತಿ ಪಟ್ಟತೂರು ಮಣ್ಣುದ ಶ್ರೀದೇವಿ बच्चों बच्चों बच्चों
മയുലകിൽ മറ്റില്ലവോ നമുക്ക് ഒരു ദൈവമേ മാതാവിനെയും പിതാവ് തന്നെയുവൻ ഗുരുവിനെയുമാദരിച്ചതേ നല്ലമയ്യ നല്ല ശ്രീ ഗുരുദൈവം പകാഴുകൊണ്ടേ ഭഗവതി
ഇന്ന് അഞ്ചാമത്തെ രാത്രിയിൽ ഇന്ന് ആറാമത്തെ രാത്രി എൻ്റെ വീരകാലിൻ്റെ ഓർമ്മന് കൂടി അമൂർത്ത രാഷ്ട്രമാണെങ്കിൽ ആ ആറ്റം തോറ്റ എന്ന് ആറ്റത്തോട്ട കഴിഞ്ഞ കാലഘട്ടത്തിൽ മാകാരി ഏതെല്ലാം പ്രകാരം കഴിച്ചു വന്നാൽ ഇടവയ്ക്കിട്ട് വില കറിച്ചിരുന്നാൽ ഏതുകൊണ്ട് കാട്ടിലെടുത്തിട്ട് വന്നാൽ അദ്ദേഹത്തിൻ്റെ വായ്പാടിൻ്റെ വില കല്ലാടി വായ്പാട് വേണ്ട എത്ര ഏറെക്കുറെ ബന്ധുന്നു നിങ്ങളിങ്ങനെ പള്ളാടച്ചിട്ട് ഇത് കൊണ്ട് കഴിച്ചവർക്ക് സന്തോഷത്തിന് സ്വീകാരാക്കിയാണ് തന്നെ ഇത് പോകത്തേക്കും വരുന്നത്തേക്കും അഭിമാനത്തിനും വിശ്വസിച്ചൊരു കുറവ് വെച്ചാതെ അത് കൊച്ചിന്ന് കൊയിലാടിന് തൊണ്ടെന്ന് ശോഭന കട്ടോളം ഒന്ന് വിളിച്ചവിളി നമ്മളെപ്പാടി കല്ലാടിന് കളിച്ചതല്ല കളിയായിട്ടും കൊട്ടതല്ല കൊട്ടായിട്ടും മൂല്യതല്ല രാമമാറായിട്ടും ഞങ്ങൾ